ഇന്ന് ലേയിലേക്കുള്ള യാത്രയാണ്. ബിസ്കറ്റിലെ പമ്പിൽ നിന്നും ഇന്ധനം നിറയ്ക്കുന്ന സമയത്താണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ ഇപ്പോഴുമുള്ളത് അനലോഗ് പമ്പാണ്. ഇതിൻ്റെ പ്രവർത്തനം കാണാൻ തന്നെ നല്ല രസമാണ്. ഖർദും ഗ്രാമത്തിലേക്ക് മഞ്ഞുപാതയിൽ വെട്ടിത്തെളിച്ചിട്ട പച്ചത്തുരുത്ത്. അത്യുന്നതങ്ങളിൽ അത്ഭുതമുണർത്തുന്ന ജീവിതമാണ് ഖർദും ഗ്രാമവാസികൾക്ക്. ഈ വഴി പോകുന്ന സഞ്ചാരികൾ തീർച്ചയായും കയറേണ്ട ഭക്ഷണശാല. ഖർദുമിലെ പോകുന്നവർ എന്തായാലും ഈ റെസ്റ്റോറന്റ് മിസ്സാക്കാൻ പാടില്ല. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ചട്നി. ഇവര് എല്ലാ ദിവസവും രാവിലെ ഉണ്ടാക്കുന്നതാണ്. ഇവിടുത്തെ ഈ ചട്നി എന്തായാലും എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണം, അത്ര അടിപൊളിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഹനയാത്രായോഗ്യമായ റോഡ് ഖർദുംല. സമുദ്രനിരപ്പിൽ നിന്നും 18,380 അടി ഉയരത്തിലാണ് ഖർദുംല സ്ഥിതി ചെയ്യുന്നത്. ദുർഘടമായ ഈ മലമ്പാത സംരക്ഷിക്കുന്നത് ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ്. ലേയിലേക്കുള്ള അവസാന 40 മിനിറ്റ് യാത്രയിലാണ് ഖർദുംല പാസ് താണ്ടുന്നത്. പാങ്കോങ് സമ്മാനിച്ചതും ലേ കാത്തുവച്ചിരിക്കുന്നതുമായ ദൃശ്യചാരുത മാത്രമായിരുന്നു മനസ്സിൽ. ദൂരക്കാഴ്ചയിൽ തന്നെ സഞ്ചാരികളെ മോഹിപ്പിക്കുന്നു ലേ. ഉയർന്ന മലനിരകൾക്ക് താഴെ വ്യാപിച്ചു കിടക്കുകയാണ് ലേ നഗരം. സമുദ്രനിരപ്പിൽ നിന്നും 11,000 അടിക്ക് മുകളിലാണ് ലേയുടെ സ്ഥാനം. സുന്ദരമായ കാലാവസ്ഥയുള്ള ഈ സമതല പ്രദേശം സഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ധാരാളം വിദേശീയരെ ലേ സിറ്റിയിലുടനീളം കാണാം. നിരവധി ഹോട്ടലുകളും ഹോസ്റ്റലുകളും സഞ്ചാരികൾക്കായി ലേയിലുണ്ട്. മനോഹരമായ പൂക്കൾ വിരിയുന്ന ഉദ്യാനങ്ങളും മഞ്ഞുമൂടിയ ഹിമാലയൻ മലനിരകളുടെ സൗന്ദര്യവും ആസ്വദിച്ച് നമുക്ക് ലേയിൽ താമസിക്കാം.